1986 മേരി റോയ് കേസ്. മേരി റോയ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അരുന്ധതി റോയിയുടെ അമ്മ. അവരാണ് ആ കേസ് സുപ്രീം കോടതിയിൽ എത്തിച്ച് ക്രിസ്ത്യൻ പെൺകുട്ടികൾക്ക് തുല്യാവകാശം കൊടുക്കണം. അതുവരെ ക്രിസ്ത്യൻ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് വിട്ടാൽ സ്ത്രീധനമല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പൊ അവരുടെ സമുദായത്തിൽ സംഭവിച്ചതെന്താ, പെൺകുട്ടികൾ അപ്പനോട് സ്ത്രീധനം കണക്ക് പറഞ്ഞു വാങ്ങാൻ തുടങ്ങി. അപ്പൊ എന്നെ വിട്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ഇല്ലല്ലോ ഇവിടെ, അതുകൊണ്ട് കുറച്ചുകൊടുത്താം, 10-11 എനിക്ക് വേണം എന്ന് പെൺകുട്ടികൾ പറയുന്നത് അവരുടെ നിലനിൽപ്പിനായിട്ടാണ്. അത് കുടുംബത്തിലുണ്ടാക്കുന്ന ടെൻഷനായി വെച്ചു. അപ്പം വിചാരിക്കുന്നേ ഇവിടെ എന്നോട് സ്വർണം ചോദിക്കാറായോ എന്നപ്പൻ, ഇങ്ങനെയൊക്കെ ഉള്ള ടെൻഷൻ. ഇത് അവസാനിച്ചു, പെൺകുട്ടിക്ക് വിഹിതം കൊടുക്കണം. അപ്പം അടുത്ത പ്രശ്നം തുടങ്ങി. സമൂഹത്തിന് ഈ മാറാനുള്ള തടസ്സങ്ങളുണ്ടല്ലോ, ഒരുപാട് ഇമോഷണൽ ഇഷ്യൂസാണ്. പെൺകുട്ടികൾക്ക് സ്ത്രീധനം നേരത്തെ മുതൽ കൊടുത്തുകൊണ്ടിരുന്നതല്ലേ, അത് കൊടുക്കണം. കല്യാണയുടെ സമയത്ത് തന്നെ പറയും, അതേ സ്ത്രീധനം സാധാരണ ഗതിയിൽ നിങ്ങളുടെ ഒരു അന്തസ്സനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ കൊടുക്കണം. അല്ല ഇപ്പോൾ പഴയ പോലെ അല്ലല്ലോ, എന്താ വെച്ചാൽ ഇപ്പോൾ ഭൂമിയുടെ വീതം കിട്ടുമല്ലോ, അത് കിട്ടുമ്പോഴല്ലേ, കുര്യച്ചൻ മരിച്ചു കഴിഞ്ഞ് കിട്ടാൻ പോകുന്നതല്ലേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കൊടുക്കാനുള്ളത് കൊടുക്കണം. ഇതൊക്കെ മധ്യസ്ഥം പറയും. അപ്പം എന്തായി, പെൺകുട്ടിക്ക് സ്ത്രീധനവും കൊടുക്കണം വിഹിതവും കൊടുക്കണം. ഇതൊക്കെ ആ ക്രിസ്ത്യൻ സമുദായം സഹിച്ചു സൈലന്റ് ആയിട്ട്. ഇതൊക്കെ അവരുടെ ടെൻഷൻസ് ആയിരുന്നു. അവർ അത് സഹിച്ച് ഇപ്പം 86 തുടങ്ങിയതാണ്, ഒരു കണക്കിന് സെറ്റിൽഡ് ആയിട്ട് അവരിപ്പോൾ കഴിയുന്നു. അവർക്ക് വലിയ ഗ്രീവൻസ് ഒന്നും ഇല്ല. പക്ഷെ ഒരുപാട് പേര് ഇത് സഹിച്ചു. വീതം കിട്ടാതെ പോയ തലമുറയിലെ പെൺകുട്ടികൾ എത്ര സഹിച്ച് കാണുമെന്ന് ആലോചിച്ചു. വീതവും സ്ത്രീധനവും വാങ്ങിച്ച പെൺകുട്ടികൾ എത്ര എൻജോയ് ചെയ്ത് കാണണമെന്ന് ആലോചിച്ചു. ഒന്നും കൊടുക്കാതെ ആൺപിള്ളേർക്ക് മാത്രം കൊടുത്തിട്ട് ചാരിക്കിടന്ന അപ്പൻ്റെ സുഖം ആലോചിച്ചു നോക്ക്. എല്ലാ മക്കൾക്ക് കൊടുത്തിട്ട് ഒന്നുമില്ലാതെ പോയ അപ്പൻ്റെ ഗതികേട് ആലോചിച്ചു നോക്ക്. ഇതെല്ലാം സമൂഹത്തിൽ, ഇതൊക്കെ ഹിന്ദു സമൂഹത്തിലുണ്ടായി. മരവക്കത്തായ സമ്പ്രദായം എടുത്തു കളഞ്ഞപ്പോ അമ്മാവന് പുലുവരായി. അതുവരെ രാജാപ്പാർട്ടായിരുന്നു അമ്മാവൻ. ഈ മരവക്കത്തായി എടുത്തു കഴിഞ്ഞപ്പോൾ താൻ ആരോടൊന്നും ചോദിക്കാൻ തുടങ്ങി. കാരണം എന്നുള്ള സ്ഥാനം പോയി. ഇതൊക്കെ സംഭവിച്ചു സമൂഹത്തിൽ. ഹിന്ദു സമൂഹം സഹിച്ചു.